എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയൊരു ടെക് വീഡിയോ ആണ്. എൻ്റെ ഇന്നൊരു എയർപോർട്ട് ഉണ്ട്. ഇത് ജോയ് റൂമിലെ എയർപോർട്ടാണ്. ഇതിനെക്കുറിച്ച് ഞാൻ 3-4 മാസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാർഡിൽ കൊടുക്കാം. എനിക്ക് ഈ എയർപോർട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ ജോലി കഴിഞ്ഞ് ഞാൻ മൊബൈലിൽ കളിച്ചായിരിക്കുമ്പോൾ ഞാൻ പ്രവാസിയാണ്. അപ്പൊ റൂമിൽ പോയുള്ള അവസ്ഥ അറിയാലോ. അപ്പൊ എല്ലാവർക്കും മൊബൈൽ സൗണ്ടിൽ നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും പ്ലേ ചെയ്യാൻ കഴിയില്ല. അപ്പൊ കൂടുതൽ ആളുകളും ഹെഡ്സെറ്റും കാര്യങ്ങളും ഇതുപോലെ എയർപോർട്ടും പല തരത്തിലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യും. എയർപോർട്ട് ആയാലും പല എയർബഡ്സ് ആയാലും പല കാര്യങ്ങളും യൂസ് ചെയ്യും. മറ്റുള്ളവർ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് സൗണ്ട് ക്വാളിറ്റി നമ്മൾ വീഡിയോ പ്ലേ ചെയ്തു. എൻ്റെ മൊബൈലിൽ വീഡിയോ പ്ലേ ചെയ്തു. സൗണ്ട് ക്വാളിറ്റി എനിക്ക് തീരെ ലഭിക്കുന്നില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത മനുഷ്യനാണ്. അതിന് മുന്നേ ഒരു ദിവസം മുന്നേ ഞാൻ യൂസ് ചെയ്ത് വെച്ച് വീണ്ടും ജോലിക്ക് പോയി യൂസ് ചെയ്തപ്പോൾ എനിക്ക് പഴയ പോലെ സൗണ്ട് ക്വാളിറ്റി കിട്ടുന്നില്ല. ഏതിനും സൗണ്ട് ക്വാളിറ്റി കിട്ടുന്നില്ല. ചിലപ്പോൾ ഉണ്ടാവുന്ന പ്രശ്നമാണ്. നമ്മൾ ചാർജ് കമ്മിയായാലോ അല്ലെങ്കിൽ നമ്മളൊന്ന് റീഫ്രഷ് അൺപ്ലഗ് ചെയ്താൽ ശരിയാവുന്നതാണ്. ഞാൻ പലതരത്തിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ശരിയാവും. നമ്മളെ കൂടുതലായി യൂസ് ചെയ്തതിന് ശേഷം ഒരു പ്രശ്നമാണ്. അത് ചില ടെക്നിക്കൽ ഇഷ്യൂ ആണ്. അതൊക്കെ ഞാൻ ചെയ്തു നോക്കി. എന്നാൽ കഴിയുന്ന കാര്യങ്ങൾക്ക് അതെല്ലാം ചെയ്തു നോക്കി. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കി എന്തെങ്കിലും മെച്ചുണ്ടാവുമെന്ന് നോക്കി. പിന്നെ അടുത്ത ഞാൻ ചെയ്തു നോക്കി. യൂട്യൂബിൽ ഇതിനെ കുറിച്ച് സെർച്ച് ചെയ്ത് എന്താണ് ഇതിന്റെ പ്രോബ്ലം. അപ്പോൾ പഴയ മൊബൈലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോഫ്റ്റ്വെയറിന്റെ ഇഷ്യൂസ് കൊണ്ട് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതുപോലല്ല എന്റേത് പുതിയ മൊബൈലാണ്. അപ്പോൾ അതും വരാൻ സാധ്യതയില്ല. പിന്നെ ഇത് ഇംഗ്ലീഷ് ചാനലാണ് ഞാൻ കണ്ടത്. യൂട്യൂബ് ചാനലാണ് കണ്ടത്. നമ്മൾ എയർപോർട്ടിനുള്ളിൽ പൊതുവെ ഇങ്ങനെയുള്ളിൽ കച്ചറ ഉണ്ടാവും. ഇത് നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. ഇവിടെ നമ്മളൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. ഇതൊരു ബഡ്സ് ആണ്. നമ്മൾ ചുവടിലൊക്കെ തോന്നുന്ന ബഡ്സ് ആണ്. ഇത് വെച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാലും വലിയ നമ്മളെ ചുവടത്തെ ചെപ്പിയും കാര്യങ്ങളൊക്കെ ഇതിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടാവും. എന്നാലും കച്ചറകളൊക്കെ ഉണ്ടാവും. എന്നിട്ടും നമുക്ക് സൗണ്ട് ക്വാളിറ്റി പഴയ പോലെ ലഭിക്കുന്നില്ല. അപ്പോ യൂട്യൂബിലെ ഒന്നും കൂടി ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായി സെർച്ച് ചെയ്ത് അങ്ങനെ ഞാൻ ഇതിനുള്ള ഈ കവർ, ഈ ബ്ലാക്ക് കവർ നിങ്ങൾക്ക് വീഡിയോയുടെ കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ബ്ലാക്ക് കവർ ഇങ്ങനെ തോണ്ടി ഞാൻ എടുത്ത് ശേഷം ചെറിയ സൂചി കൊണ്ട് അതിന്റെ ഉള്ളൊക്കെ ഒന്ന് ചെറിയതുപോലെ ഈ ബഡ്സ് കൊണ്ടും ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തു. അപ്പോൾ എനിക്ക് പഴയതുപോലെ നല്ല സൗണ്ട് വീഡിയോ കാണുന്ന മ്യൂസിക് കേൾക്കുന്നതിലൊക്കെ പഴയ പോലെ നല്ല ക്വാളിറ്റി കിട്ടി. അപ്പോൾ നിങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ഒരു ചെറിയ ടിപ്സാണ്. നിങ്ങൾ ഇന്ന് പലതരത്തിലുള്ള എയർപോർട്ട് പല ആളുകളും ഉപയോഗിക്കുന്നത്. ആപ്പിളിന്റെ ആയാലും പല ജോയ് റൂമ്, പല കമ്പനി, MI, അതുപോലെ പല കമ്പനികളുടെ ഇപ്പൊ എല്ലാ ഇയർബഡ്സ് ഇതുപോലെ ഇറക്കുന്നുണ്ട്. അവരെ കമ്പനിക്ക് ഇയർബഡ്സ് ഇറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടൊന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടൊന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ഗുഡ് ബൈ.